എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോകത്ത് ഓരോരുത്തരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നവരും ചൂഷണത്തിന് ഇരയാകുന്നവരുമാണ് അല്ലേ? ഇൻ എനി ഫീൽഡ്, അത് പുരുഷന്മാരായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, ഓരോന്നും ഓരോന്നിനെ ചൂഷണം ചെയ്യുകയും ചൂഷണത്തിന് ഇരയാകുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയം പലരും സംസാരിക്കുന്നതായിട്ട് കേൾക്കാറില്ല. പക്ഷേ ഞാൻ ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം, എനിക്കിത് വല്ലാതെ ഫീൽ ചെയ്ത, അതായത് മനുഷ്യരുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഞാനിത് തിരഞ്ഞെടുത്തത്. അതിൽ ഒന്നാമത്തത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതും പ്രയാസപ്പെടുത്തുന്നതുമായ ചൂഷണങ്ങൾ. അതിൽ പണ്ടുകാലം മുതൽക്കേ നടന്നു വരുന്ന അടിമത്തം, മുതലാളിത്തം, ജന്മിത്വം, പിന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക ചൂഷണങ്ങൾ. രണ്ടാമതായിട്ടുള്ള ചൂഷണം, അതായത് മറ്റുള്ളവർക്കൊന്നും വലിയ ബുദ്ധിമുട്ടുകളില്ല, എന്നാൽ അതും ചൂഷണം തന്നെയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. അതായത് നമ്മൾ നന്നായിട്ട് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുമായിട്ട് ആ ക്ലാസ്സിൽ പഠിപ്പിന് വളരെ മോശമായ കുട്ടി ചങ്ങാത്തം കെട്ടുന്നത്, അത് ഈ പഠിപ്പിന് മോശമായ കുട്ടി ചങ്ങാത്തം കെട്ടാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായും ആ പഠിക്കുന്ന കുട്ടിയിൽ നിന്ന് പലപ്പോഴും ഹോംവർക്ക് ചെയ്യാൻ സഹായം കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കാൻ ഹെൽപ്പ് ചെയ്യുമായിരിക്കാം. അങ്ങനെയുള്ള ഉദ്ദേശം വെച്ചിട്ടായിരിക്കും ഈ പഠിക്കുന്ന കുട്ടിയുമായിട്ട് സുഹൃബന്ധം സൂക്ഷിക്കുന്നത്. ഇത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ചൂഷണമല്ല. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ മറ്റുള്ളവർക്ക് പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന ചൂഷണത്തെ പറ്റിയാണ് നമ്മൾ ഗൗരവമായിട്ട് കണക്കിലെടുക്കേണ്ടത്. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിൽ ഒരു പാവപ്പെട്ട കുടുംബം ഒരു വീട്ടിൽ താമസിക്കുന്നു. എന്നാൽ ആ വീട്ടിൻ്റെ പരിസരത്തുമുള്ള എല്ലാ സ്ഥലവും അവിടെയുള്ള ഒരു മുതലാളിയുടേതാണ്. എന്നാൽ ഈ പാവപ്പെട്ട ആൾക്ക് ഈ വീട്ടിലേക്ക് പോകാനും വരാനുമുള്ള വഴികൾ മുതലാളിയുടെ സ്ഥലത്ത് കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ പാവപ്പെട്ട ആൾ ഈ മുതലാളിയിൽ നിന്ന് ജസ്റ്റ് പോകാനുള്ള വഴികൾക്ക് വേണ്ടി മാത്രം കുറച്ച് സ്ഥലം ആവശ്യപ്പെട്ടു. ഇത് മനസ്സിലാക്കിയ മുതലാളി അവിടെ മാർക്കറ്റ് റേറ്റ് ഉള്ളതിനേക്കാൾ ഡബിൾ പൈസ ഡിമാൻഡ് ചെയ്തു. ഈ മുതലാളി ഡിമാൻഡ് ചെയ്ത പൈസ കൊടുത്തിട്ട് ആ സ്ഥലം വാങ്ങിച്ചു. കാരണം അദ്ദേഹത്തിന് ഇത് അത്യാവശ്യമാണ്, അത് മുതലാളിക്കും അറിയാം. ഈ ചൂഷണമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ചൂഷണം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്, ലോകത്ത് അക്രമങ്ങൾ പെരുകുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതാണ്. കാരണം ചൂഷണം ചെയ്ത ആളെ പറ്റി ഈ ചൂഷിതരായ ഇരയായ ആൾ ഒരിക്കലും സന്തോഷത്തിലായിരിക്കില്ല, മാനസികമായിട്ട് എപ്പോഴും അദ്ദേഹത്തോട് ദേഷ്യമായിരിക്കും. അപ്പോൾ ഈ ചൂഷണം ചെയ്ത ആൾക്ക് എന്തെങ്കിലും ഒരു അപകടമോ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവിക്കുകയോ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഇരയായ ആളായിരിക്കും അതിനെ പരാജയപ്പെടുത്താൻ അദ്ദേഹത്തിന് എതിരായിട്ട് വില്ലനായിട്ട് മുമ്പിൽ വരിക. അങ്ങനെ ധാരാളം അക്രമാസക്തമുള്ള മനസ്സ് ഉള്ള ജനങ്ങളെ വാർത്തെടുക്കുകയാണ് ഈ ചൂഷണം ചെയ്യുന്നവർ ചെയ്യുന്നത്. വെൻ പീപ്പിൾ ഹേറ്റ് അസ് ദേ വിൽ ഹാവ് എ ടെൻഡൻസി ടു മേക്ക് അവർ ലൈഫ് മിസറബിൾ, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ തീർച്ചയായും അക്രമങ്ങൾ കൂടിക്കൊണ്ടിരിക്കും, പരസ്പരം സന്തോഷമില്ലായ്മ വരും. അപ്പോൾ ഇതിന് എന്താണ് ഒരു പരിഹാരം? അതാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ സാധിക്കും? അതായത് ഒന്നാമത് നമ്മളേക്കാൾ ചെറുതാണെന്ന് തോന്നുന്നവരെ ചൂഷണം ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി നമ്മളുടെ മനസ്സിൽ നിന്ന് പാടെ എടുത്തു മാറ്റുക. പിന്നെ മറ്റൊന്ന്, ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. സമൂഹത്തിൽ ദുർബലരായിട്ട് കാണപ്പെടുന്ന ആൾക്കാർക്ക് പോസിറ്റീവായ റോളുകളും മൂല്യവത്തായ പദവികളും കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇപ്പം നമുക്കറിയാം ഈ യുണൈറ്റഡ് നേഷൻസ് ഹ്യൂമൻ ട്രാഫിക്കിങ്, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ പോലെയുള്ള
ചൂഷണങ്ങൾക്കെതിരെ സ്ട്രിക്റ്റ് നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ചൂഷണത്തിന് ഇരയായവർക്ക് അവരെ രക്ഷപ്പെടുത്തുവാനുള്ള പുതിയ നിയമങ്ങൾ. ഈ നിയമങ്ങൾ അതാത് ടെറിട്ടറി, അതായത് സംസ്ഥാനങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ, കൈകാര്യം ചെയ്യാൻ പ്രാപ്തരല്ലാതെ വരുമ്പോൾ ഈ ഇരയായ വ്യക്തിക്ക് റിട്ട് ഫയൽ ചെയ്യാനില്ല, കോർട്ടിൽ കേസ് ഫയൽ ചെയ്യാനുള്ള അധികാരം, പവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ട്രിക്റ്റ് നിയമങ്ങൾ കൊണ്ടുവന്നാൽ തീർച്ചയായും ഒരു പരിധിവരെ നമ്മൾക്ക് ഇങ്ങനെയുള്ള ചീറ്റിങ്ങും ചൂഷണം ചെയ്യുന്നതും കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ ഫൈനലി ഇതിന് വേണ്ടത് സ്പിരിച്വാലിറ്റി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക, അതായത് ആത്മീയത. നമ്മളുടെ സമൂഹത്തിൽ ആത്മീയത വളർത്തിയെടുത്താൽ തീർച്ചയായും അത് വളരെയധികം സഹായിക്കും. അതായത് നിങ്ങൾ മറ്റൊരാളെ ചതിക്കണമെന്നോ മറ്റൊരാളെ ചൂഷണം ചെയ്യണമെന്നോ മറ്റൊരാളെ നശിപ്പിക്കണമെന്നോ ഒരു മതവും ഇന്ന് ലോകത്ത് പറയുന്നില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ആത്മീയതയുടെ കുറവ് ഉള്ളത് കൊണ്ടായിരിക്കണം ഈ ലോകത്ത് ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങളും മറ്റ് അക്രമങ്ങളും നടമാടിക്കൊണ്ടിരിക്കാനുള്ള പ്രധാന കാരണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയുടെ തൊട്ട് താഴത്ത് കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, ശേഷം വരുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ എല്ലാ ആഴ്ചയും ഫ്രൈഡേ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച UAE ടൈം 1:30, ഇന്ത്യൻ ടൈം 3 PM. നിങ്ങളെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. അങ്ങനെ മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ, ബൈ ഫ്രം മൊയ്തു MV മോട്ടിവേറ്റ്സ്.